ഹലോ, ലാവണ്ടർ ഹോം ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്ന എൻ്റെ എപ്പീഷ്യ ഒരു രണ്ട് മൂന്നാല് വെറൈറ്റി ഉള്ളൂ, അതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അപ്പം അധികം വെയിലൊന്നും വേണ്ടാത്ത ചെടിയിലാണ് എപ്പീഷ്യ പൊതുവേ അറിയപ്പെടുന്ന, ശരി തന്നെയാണ്. നല്ല വെയിലത്ത് വെച്ച് അതിൻ്റെ ഇലയൊക്കെ മഞ്ഞച്ച് ഇങ്ങനെ പോവും. അപ്പം എനിക്ക് ആകെ ഒരു മൂന്ന് നാല് വെറൈറ്റിയും കണ്ടേ ഉള്ളൂ, അതും സാധാരണ വെറൈറ്റീസ്. പക്ഷേ എൻ്റെ ചെടിയൊന്ന് കണ്ടോ, കിഴക്ക് ഭാഗത്ത് വെയിൽ കൊള്ളുന്ന സ്ഥലമാണിത്. ഇതാ കണ്ടോ, കിഴക്ക് ഭാഗത്ത് വെയിലത്ത് ഇപ്പം നിൽക്കണുണ്ടോ? അതാ ഉണ്ടോ, നല്ല എന്താ പറയേണ്ടത്, നല്ല ഉഷാറിൽ ചെടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രാവിലത്തെ വെയിലിന് നല്ല അത്യന്താപേക്ഷിതമായിട്ട് കിട്ടണം, എന്നാലേ ചെടി നല്ല ഉഷാറാവും. അതായത് നല്ല വയലറ്റ് പൂ, ഒരു പിങ്ക് പൂവാന്നേ, വയലറ്റ് അല്ല പിങ്ക് പൂവാന്നേ, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് മഞ്ഞയാണ്, മഞ്ഞ, ഇതിൻ്റെ മഞ്ഞയ്ക്ക് പൂവ് ഉണ്ടോ, ഇത് മഞ്ഞയാണ്. ഇപ്പം വെയിലടിക്കുന്നതുകൊണ്ട് കളറ് ശരിക്കും, ഞാനിപ്പോൾ ഈ രാവിലെയാണ് എടുക്കുന്നത്, കണ്ടോ ഇത് മഞ്ഞയാണ്. പക്ഷേ ഇതിൽ നിറയെ പൂവുണ്ടായിരുന്നു, കണ്ടോ ഇവിടെയൊക്കെ പൂവുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാ ഇതൊക്കെ നിറച്ചും പൂത്ത ഒരു ദിവസം ഉണ്ടായിരുന്നു, പക്ഷെ അന്നേരം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാ ഉണ്ടോ മഞ്ഞ, ഇത് നമ്മുടെ നോർമലി റെഡ്, ഇത് നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ ഇത് ഇതും പിങ്ക് പൂവാണ്. പക്ഷേ ഇതിൻ്റെ ഇല നോക്കിയായിട്ട് നല്ല വെൽവെറ്റ് മാതിരിയാണ് ഇതിൻ്റെ ഇല നിൽക്കുന്നത്. ഇത് നല്ല ബുഷിയായിട്ടാണുള്ളത്. പിന്നെ ഇതാ ഇത്, ഇത് എപ്പോഴും ഇവനെ ഇവ കോല് പോലെയേ വരുന്നുള്ളൂ. അതെന്താണെന്നറിയില്ല, ഈ ഒരു ഇതും വേറെ ഒന്നുണ്ട്, രണ്ടെണ്ണം കോല് പോലെ വരും. ബാക്കിയെല്ലാം എത്ര ബുഷിയാക്കിയാലും ഞാനതൊന്നും കട്ട് ചെയ്തിട്ടോ പ്രൂൺ ചെയ്തിട്ടോ ഒന്നുമില്ല, പക്ഷെ അത് നല്ല ബുഷിയിൽ വരും. പക്ഷെ ഇത് ഒരു നോർമൽ വെറൈറ്റിയാണ്, റെഡ് കളർ പൂവൊക്കെ ഉള്ളത്. ഇത് കണ്ടോ, ഇത് നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിതിന് നൽകിയിട്ടുള്ള പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണ്, മണൽ, കുറച്ച് ചാണകപ്പൊടി. ഇത് വേറൊരു വെറൈറ്റി കണ്ടോ, ഇത് നല്ല റെഡാണ് പൂ, പക്ഷെ എന്നാലും ഒരു ഓറഞ്ച്, ഓറഞ്ചിൻ്റെ ഒരു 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 ഇതുണ്ട്, നല്ല ഡാർക്ക് റെഡല്ല. പക്ഷേ ഇതിൻ്റെ ലീഫും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനും അതെ, ഇത് എപ്പോഴും ഒരു ബുഷാവൂല, പക്ഷെ എന്നാലും നിറയെ പൂക്കും, നല്ല രീതിക്ക് വളരുന്നുണ്ട്. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഉള്ള വെറൈറ്റി. വയലറ്റ് ഉണ്ടായിരുന്നു, വയലറ്റ് പക്ഷേ എനിക്ക് പിടിച്ചില്ല. അതുകൊണ്ട് എൻ്റെ പൂവിൻ്റെ കളർ നോക്കിയാട്ടെ, ഇത് ഭംഗിയൊരു ഓറഞ്ച് ഷെയ്ഡല്ലേ ഇല. ഇതിൻ്റെ ഇലയുടെ ഡിഫറൻസും പൂക്കളുടെ ഡിഫറൻസൊക്കെയാണ് ഇതിൻ്റെ അധികം. പക്ഷേ ഇതിൻ്റെ ഇലയാണ്, പൂവിനേക്കാൾ ഇതിൻ്റെ ഇലയാണ് എല്ലാവർക്കും അട്രാക്റ്റ് ചെയ്യുക. പിന്നെ ഞാനിതിന് കൊടുത്ത പോട്ടിംഗ്സ് പറഞ്ഞല്ലോ, മണ്ണ്, മണൽ, കുറച്ച് ചാണകപ്പൊടി, വേറെ അധികം വളമൊന്നും ചേർക്കാതെയാണ് ഞാനിത് നടുക. കാരണം ഇത് എപ്പിഷ്യാന്ന് പറഞ്ഞാൽ കുറച്ച് സെൻസിറ്റീവായ ചെടിയാണ്, അപ്പോൾ അതിന് പെട്ടെന്നാണ് അതിനെ ചീച്ചൽ ബാധിക്കുക. അപ്പോൾ എൻ്റെ ഈ എപ്പിഷ തൂക്കുചട്ടിക്കൊക്കെ നല്ല വെയിറ്റ് ആയിരിക്കും, കാരണം ഞാൻ മണൽ കൂടുതൽ ചേർക്കും. അത് കഴിഞ്ഞിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇതിനധികം അധികം ജൈവവളം കൊടുക്കാറില്ല. ഞാനതിന് കൊടുക്കുന്നത് പിന്നെ എൻ പി കെ ആണ് അധികം കൊടുക്കുക. എൻ പി കെ എപ്സം സോൾട്ട് മാത്രമേ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളൂ. കാരണം ജൈവവളം കൊടുത്തിട്ട് എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പണി കിട്ടിയിട്ടുണ്ട് ജൈവവളം കൊടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജൈവവളം അധികം കൊടുക്കാറില്ല, വേഗം ചീഞ്ഞു പോകുന്നുണ്ട് ജൈവവളം കൊടുക്കുമ്പോൾ. അപ്പം ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ എപ്പിഷ്യയ്ക്ക് എപ്പോഴും കിഴക്ക് രാവിലത്തെ ഉദിച്ച് വരുന്ന വെയിൽ, ഒരു 11 മണി വരെ കൊള്ളുന്ന വെയിലുള്ള സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ എപ്പിഷ്യ നല്ല ബുഷിയായിട്ട് വളരുന്നുള്ളതിന് തെളിവാണിത് എൻ്റെത്. കാരണം ഞാൻ കാണിച്ചു തരാം, ഇതെൻ്റെ മഞ്ഞയല്ലേ, മഞ്ഞയുടെ ബാക്ക് സൈഡ് നോക്ക്, ബാക്ക് സൈഡ് ഒന്നുമില്ല. കാരണം വെയിൽ കൊള്ളുന്ന ഭാഗം നന്നായിട്ട് നീളത്തിൽ നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. അതുപോലെ പുറകിലാണെങ്കിൽ അതാ വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് ഇല്ല. അപ്പോൾ അതിന് അത് ഇപ്പോൾ ഇതിൻ്റെ തെളിവാണ്, ഇതിന് നല്ല വെയിൽ വേണമെന്നുള്ളതിൻ്റെ തെളിവാണിത്. അപ്പോൾ എല്ലാവരും കയ്യിൽ എപ്പിഷ്യ ഉണ്ടെങ്കിൽ കിഴക്ക് ഭാഗത്ത് വെയിൽ കൊള്ളുന്ന സ്ഥലം നോക്കിയിട്ട് ഇടുക. മഴക്കാലത്ത് മഴ കൊള്ളുന്നിടത്തിടല്ലേ, മഴ കൊള്ളാതെ സൺഷെയ്ഡിൻ്റെ അടിയിലൊക്കെ കിഴക്ക് ഭാഗത്ത്, കിഴക്ക് ഭാഗത്ത് വെയിൽ കൊള്ളുന്ന സ്ഥലം നോക്കിയിട്ട് എപ്പിഷ്യ ചെടി ഇടാൻ ശ്രമിക്കണം. അപ്പോൾ ഇതിന് അധികം ജൈവവളം കൊടുക്കരുത്. പിന്നെ നല്ല നീർവാർച്ച ഉണ്ടാകും, വെള്ളം കെട്ടി നിൽക്കരുത്. അതാണ് പൂഴി മണൽ, മണൽ ആറ്റുമണൽ കിട്ടി, അത് തരിയുള്ള മണൽ കൂടുതലായിട്ട് ഉപയോഗിച്ചാൽ നന്നായിട്ട് വെള്ളം മാർന്നു പോവും. എന്നിട്ട് ഇടയ്ക്ക് ഒരു പിന്നെ 10 ദിവസം കൂടുമ്പോൾ കുറച്ച് എൻ പി കെയോ എപ്സം സാൾട്ടൊക്കെ സ്പ്രേ ചെയ്തൊക്കെ കൊടുത്താൽ
ചെടി നല്ല ഉഷാറായിട്ട് വളർന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇതിന് വലിയ ഇത് ഇപ്പം ഞാൻ ഇതിന് വലിയ കെയറിങ് കൊടുക്കും. ഞാൻ പറഞ്ഞു ഇതിങ്ങനെ അത്യാവശ്യം ഇങ്ങനെ ഒരു ഇത് കൊടുക്കുന്നല്ലാണ്ട് വേറെ സീരിയസ് ആയിട്ട് ഇതിനെ കെയർ ചെയ്യാറില്ല. പക്ഷെ നല്ല ഉഷാറായിട്ട് ഈ നോർമൽ വെറൈറ്റി ആയതുകൊണ്ടായിരിക്കും. ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ എന്നാലും എനിക്കിത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇനി എനിക്ക് സക്സസ് ആയിട്ട് വരുന്ന ഒരു സാധനമാണിത്. ഇനി എപ്പീഷ കൂടുതൽ കളക്ട് ചെയ്യണമെന്നുണ്ട് വെറൈറ്റി കളറെല്ലാം. അപ്പം ഇത്രയും ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഞാനിതിപ്പോൾ വെയിലെ തന്നെ എടുത്തത് എന്തറിയോ, ആ വെയിൽ കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ എപ്പീഷയുടെ വെയിലത്തിട്ടാൽ വെയിൽ കൊള്ളുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. വെയിലത്താണ് വെയിൽ കൊണ്ടുകൊണ്ടാണ് കിടക്കണമെന്ന് കണ്ടാൽ അല്ലേ എല്ലാവർക്കും ഒരു ഇത് വരും. കാരണം ചില സമയത്ത് അത് വെയിലുകൊണ്ടായാലും ഒക്കെ നല്ല വെയിലത്താണെങ്കിൽ മഞ്ഞച്ച് പോകുന്നുണ്ട്. എനിക്കങ്ങനെ അനുഭവം ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് നല്ല സക്സസ്സാണ്. ഉണ്ടോ, എൻ്റെ എപ്പീഷയൊക്കെ നിൽക്കണുണ്ടോ? നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. എന്താ ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട് എൻ്റെ എപ്പീഷയെല്ലാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ കേട്ടോ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.